ഹലോ ഗൈസ്, വെൽക്കം ടു അനദർ വീഡിയോ. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്, നമ്മൾ ഈ സിനിമയിൽ വീഡിയോസിലൊക്കെ കാണാറുണ്ട്, ഓരോ ടൈറ്റിൽസ് വരുമ്പോൾ അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ബാക്ക്ഗ്രൗണ്ടിനനുസരിച്ച് അല്ലെങ്കിൽ നമ്മുടെ ആ വീഡിയോയുടെ തീമിനനുസരിച്ച് നമ്മൾ ബാക്ക്ഗ്രൗണ്ട് സൗണ്ട്സ് കൊടുക്കുന്നത്, ബാക്ക്ഗ്രൗണ്ട് എഫക്ട്സ് കൊടുക്കുന്നത്, ഇതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് കുറേ പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതിൻ്റെ ഒരു ട്യൂട്ടോറിയലായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ ക്രിയേറ്റ് ചെയ്യുന്നത്. ഇതിൽ നമ്മൾ ബേസിക്കായിട്ട് ഓരോ ടൈറ്റിൽസ് വരുമ്പോൾ എന്തൊക്കെ സൗണ്ട് എഫക്ട്സ് കൊടുക്കാം, അത് നമുക്ക് റിയാലിറ്റി, അതായത് എത്രത്തോളം റിയൽ ആക്കാൻ പറ്റും, അതുപോലെ ഒരു വീഡിയോയ്ക്ക് ഒരു പ്രൊഫഷണലായിട്ട് സൗണ്ട് എഫക്റ്റ് ഒരു ടച്ചും കൊടുക്കുന്നത് എങ്ങനെയാണെന്നുള്ളതിൻ്റെ ഒരു ബേസിക് ആയിട്ടുള്ള ഒരു ട്യൂട്ടോറിയലാണിത്. നമുക്ക് ഓരോ വീഡിയോസും ഇതേപോലെ നമുക്ക് കുറേ കാര്യങ്ങൾ ആഡ് ചെയ്ത് സൗണ്ട് എഫക്ട്സ്, കളേഴ്സ്, അതുപോലെ തന്നെ സ്ലോ മോഷൻസ് ഇങ്ങനെ ആഡ് ചെയ്ത് കുറച്ചും കൂടെ ഒന്ന് ബ്യൂട്ടിഫുൾ ആക്കാം. നിങ്ങൾ ചിലപ്പോൾ ഒരു യൂട്യൂബർ ആയിരിക്കും, അല്ലെങ്കിൽ ജസ്റ്റ് ബേസിക് ആയിട്ട് ഇങ്ങനത്തെ കാര്യങ്ങൾ അറിയണമെന്ന് വിചാരിക്കുന്ന ഒരാളാണെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഇതിന് വേണ്ടത് കുറച്ച് സൗണ്ട് എഫക്ട്സ് നമ്മൾ ഡൗൺലോഡ് ചെയ്യണം. ഈ സൗണ്ട് എഫക്ട്സ് ഡൗൺലോഡ് ചെയ്യുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്, ഇത് റോയാലിറ്റി ഫ്രീ ആയിരിക്കണം. അല്ലെങ്കിൽ നിങ്ങൾ യൂട്യൂബിന് വേണ്ടിയോ അല്ലെങ്കിൽ ഇതേപോലെയുള്ള സോഷ്യൽ മീഡിയയിലാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് അതിന് കോപ്പിറൈറ്റ് പ്രോബ്ലം വരും. സോ റോയാലിറ്റി ഫ്രീ ആയിട്ടുള്ള വീഡിയോസ് ആയിരിക്കണം നിങ്ങൾ ഡൗൺലോഡ് ചെയ്യേണ്ടത്. സോ അങ്ങനെ അതിനു വേണ്ടി സ്പെസിഫിക് ആയിട്ട് നമുക്ക് കുറച്ച് സൈറ്റുണ്ട്. ആ സൈറ്റിൽ നിന്ന് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഡൗൺലോഡ് ചെയ്തെടുക്കാം. അത് ഏതൊക്കെ സൈറ്റാണെന്നുള്ളത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അതുപോലെ ഈ സൗണ്ട് എഫക്ട്സ് മാത്രമല്ല, നമുക്ക് വീഡിയോസ് ഇതേപോലെ റോയാലിറ്റി ഫ്രീ ആയിട്ടുള്ള വീഡിയോസ് നമുക്ക് ഡൗൺലോഡ് ചെയ്യാം. ഈ ഡൗൺലോഡ് ചെയ്യുന്ന വീഡിയോസ് നമുക്ക് നമ്മുടെ വീഡിയോയിൽ ഇടയ്ക്ക് ഒരു എഫക്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് ഒരു നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഫീൽ കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് യൂസ് ചെയ്യാം. സോ എങ്ങനെയാണ് നമുക്കൊരു വീഡിയോന് സൗണ്ട് എഫക്ട്സ് കൊടുക്കുക എന്നുള്ളതിൻ്റെ ഒരു ചെറിയൊരു ട്യൂട്ടോറിയലാണിത്. അപ്പോൾ ഞാൻ എങ്ങനെയാണ് അത് ചെയ്യേണ്ടതെന്നുള്ളത് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ ഈ ഒരു ട്യൂട്ടോറിയലിന് വേണ്ടി യൂസ് ചെയ്യുന്നത്, ഞാൻ ഇതിനു മുമ്പ് ഓൾറെഡി എനിക്ക് വേറൊരു ചാനൽ കൂടെ ഉണ്ട്. ആ ചാനലിലേക്ക് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. സോ ആ വീഡിയോയിൽ യൂസ് ചെയ്ത അതേപോലത്തെ ക്ലിപ്സാണ് ഞാനിവിടെ യൂസ് ചെയ്യുക, അതേപോലത്തെ എഡിറ്റിംഗ് ആണ് യൂസ് ചെയ്യുന്നത്. കാരണം ഇപ്പോൾ പുതിയതായിട്ട് ഞാൻ എന്തെങ്കിലും ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ ഒരുപാട് സമയം എടുക്കും. അത് കാരണം ഓൾറെഡി ചെയ്തിട്ടുള്ള ആ മോഡൽ തന്നെ ചെയ്യാൻ നോക്കുകയാണ്. ഞാൻ ആദ്യം തന്നെ എനിക്ക് വേണ്ട വീഡിയോ, ഞാൻ ഏതാണോ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത്, എൻ്റെ വീഡിയോയുടെ തീം എന്ന് പറയുന്നത് ഇന്ത്യയിലെ വുമൻസ് സേഫ് അല്ല എന്നുള്ളൊരു ടോപ്പിക്കാണ്. സോ അതിനനുസരിച്ചുള്ള മ്യൂസിക്, ആ ഒരു തീമിലുള്ള വീഡിയോസാണ് ഞാനതിൽ ആഡ് ചെയ്യുന്നത്. സോ ഇപ്പം ഞാൻ അതിന് വേണ്ട വീഡിയോസ് ഞാനതിൽ ഓൾറെഡി റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുള്ളത് ഞാനിപ്പോൾ ഓപ്പൺ ചെയ്യാം. സോ ഇതാണ് ആ വീഡിയോ. ഹലോ ഗൈസ്, വെൽക്കം ടു മൈ വീഡിയോ. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഈ വേൾഡിൽ തന്നെ ഒരു കൺട്രി, ഈ വുമൻസിന് അൺസേഫ് ആയിട്ടുള്ള ഒരു കൺട്രി ഉണ്ട്. അതേതാണെന്ന് അറിയണ്ടേ? നമ്മുടെ ഇന്ത്യ. നമ്മൾ ഒരു ഒളിമ്പിക്സോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഗെയിംസ് വരുമ്പോൾ ഇന്ത്യ എത്രാമത്തെ സ്ഥാനത്താണെന്ന് എടുത്ത് നോക്കാറുണ്ട്. അതുപോലെ നമ്മുടെ ഈ സ്വർണ്ണത്തിൻ്റെ വില, പെട്രോളിൻ്റെ വില, നമ്മുടെ ഡെവലപ്മെൻറ്റിൽ ഇന്ത്യ എവിടെയാണ് നിൽക്കുന്നത് നമ്മൾ നോക്കാറുണ്ട്. പക്ഷെ ഒരിക്കലും നമ്മുടെ ഇന്ത്യയുടെ ഈ ഒരു ഇൻഡെക്സ് നിങ്ങൾ എടുത്ത് നോക്കി കാണില്ല. ഇന്ത്യ വുമൻസിന് ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ള ഈ ഒരു വീഡിയോ എന്നാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. സോ ഞാൻ ജസ്റ്റ് ഒരു മോഷൻ ഈ ഒരു വീഡിയോയ്ക്ക് ജസ്റ്റ് കൊടുക്കാൻ ഞാൻ ആദ്യം തന്നെ ഇവിടെ ഇമ്പോർട്ട് ചെയ്ത ശേഷം ഇവിടെ നമുക്ക് പ്രിവ്യൂ കിട്ടും. സോ ഇത് നമ്മൾ പ്ലേ ചെയ്യുമ്പോൾ ഈ ഒരു പ്രിവ്യൂ നമുക്ക് കിട്ടും. ഇത്രയുമാണ് എനിക്ക് വേണ്ടത്. സോ ഞാൻ ഇവിടെ നിന്ന് അത് കട്ട് ചെയ്തെടുക്കുകയാണ്. എനിക്ക് വീഡിയോ മാത്രം മതി. സോ ഞാൻ ഈ ഒരു ഓപ്ഷനിൽ സെലക്ട് ചെയ്ത് ഇതിലേക്ക് ടൈം ലൈനിലേക്ക് മൂവ് ചെയ്തിട്ടാൽ നമുക്ക് ഈ വീഡിയോ മാത്രമായിട്ട് കിട്ടും. ഞാൻ ഡ്രാഗ് ചെയ്ത വീഡിയോ ഇവിടെ വന്നിട്ടുണ്ട്. സോ ഞാനത് കട്ട് ചെയ്തെടുത്തു. ഇതിലിപ്പോൾ എനിക്ക് ചെറിയൊരു സൗണ്ട് എഫക്ട്സ് ഞാൻ കൊടുക്കുകയാണ്. അതിന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ റോയാലിറ്റി ഫ്രീ ആയിട്ടുള്ള മ്യൂസിക്കുകളൊക്കെ നമ്മൾ ഡൗൺലോഡ് ചെയ്ത് വെക്കാം. സോ ഞാനിത് ഓൾറെഡി കുറച്ച് വെബ്സൈറ്റിൽ നിന്ന് ഞാൻ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിന് മ്യൂസിക്കുണ്ട്, അതുപോലെ തന്നെ സൗണ്ട് എഫക്ട്സ് ഞാൻ സെപ്പറേറ്റ് ആയിട്ട് ഞാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ഇതിനൊരു തണ്ടർ എഫക്റ്റാണ് ഞാൻ കൊടുക്കാൻ പോണത്. അപ്പോൾ ഞാൻ ഇതൊന്ന് ഓപ്പൺ ചെയ്യാം. പിന്നെ ഈ ഒരു വീഡിയോയിൽ ഈ ഒരു സൗണ്ട് എഫക്ട്സ് ആഡ് ചെയ്യാൻ പോവാണ്. സോ ഇത് നമ്മൾ ഡ്രാഗ് ചെയ്ത്
നമ്മുടെ പൊസിഷൻ എവിടെയാണോ, ഞാൻ ഈ ഒരു സീൻ മാറുന്ന സ്ഥലത്താണ് ഞാൻ ഈ സൗണ്ട് കൊടുക്കാൻ പോകുന്നത്. സോ ഞാനത് കുറച്ചൊന്ന് മൂവ് ചെയ്തു. എനിക്ക് ഈ ഒരു സൗണ്ട് വരുമ്പോൾ ജസ്റ്റ് ഇതിൽ നിന്ന് ഒരു നെക്സ്റ്റ് വീഡിയോയിലേക്ക് അല്ലെങ്കിൽ നെക്സ്റ്റ് ഷോട്ടിലേക്ക് ഞാൻ മൂവ് ചെയ്യണം. സോ നമ്മൾ ഇവിടെ ഈ വീഡിയോയിനൊരു എഫക്റ്റ് കൊടുക്കണം. സോ ഞാനിവിടെ നമുക്ക് വീഡിയോ എഫക്ട്സ് എന്നുള്ള ഓപ്ഷനിൽ, അല്ലെങ്കിൽ നമുക്കിതിന് ട്രാൻസിഷൻ ഉണ്ടാവും, അതിൽ നമുക്ക് സൂം ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്, സൂം. സോ ഞാൻ ഇവിടുന്ന് ഈ ബ്ലേഡ് ഓപ്ഷൻ, അതായത് ബ്ലേഡിൻ്റെ പോലെ ഇരിക്കുന്ന ആ ഒരു ഇത് നിങ്ങൾ കറക്റ്റായി മ്യൂസിക്കിൻ്റെ അവിടെ അല്ലെങ്കിൽ ആ ഒരു സൗണ്ട് എഫക്റ്റിൻ്റെ അവിടെ വെച്ച് നിങ്ങൾ ഇതിനൊരു ട്രാൻസിഷൻ കൊടുക്കാം. സോ ഞാൻ ഇപ്പോൾ പ്ലേ ചെയ്യാം. സോ ഇത്രയാണ്, ഇങ്ങനെ ഒരു സൂമിൻ എഫക്റ്റ് ഇതിന് ഞാൻ കൊടുക്കും. ഇത് ഞാൻ ഇതോടുകൂടി എൻ്റെ നെക്സ്റ്റ് ക്ലിപ്പിലേക്കാണ് ഞാൻ മൂവ് ചെയ്യുന്നത്. സോ നെക്സ്റ്റ് ക്ലിപ്പ് എന്താണെന്ന് വേണമെന്ന് വെച്ചാൽ അത് ഞാൻ സെലക്ട് ചെയ്യാൻ പോകണം. ഈ ഒരു വീഡിയോ ഞാൻ സെലക്ട് ചെയ്യാം. സോ നമുക്ക് എത്രയാണ് വീഡിയോ വേണ്ടതെന്ന് വെച്ചാൽ അത് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നതായിരിക്കും കുറച്ചും കൂടെ ബെറ്റർ. സോ ഇപ്പം ഞാൻ ഈ ഒരു എഫക്റ്റ് കാണിച്ചു തരാം. സോ ഇപ്പോൾ ഇത് കുറച്ചും കൂടെ ഒരു നല്ലൊരു എഫക്റ്റുള്ളൊരു വീഡിയോ ആയി. ഞാനപ്പോൾ ജസ്റ്റ് ഇതിന് ഒരു ചെറിയൊരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ആഡ് ചെയ്യാം. അതിന് ഞാൻ കുറച്ച് മ്യൂസിക് ഇതിൽ ഓൾറെഡി ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രിവ്യൂ എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്ത് നോക്കാം. സോ ഇത് കുറച്ചും കൂടെ മാച്ച് ആണെന്ന് തോന്നുന്നുണ്ട്. ഞാനത് ഓപ്പൺ ചെയ്ത ശേഷം ഞാൻ ഇവിടുന്ന് ഈ ഒരു മ്യൂസിക് ഡ്രാഗ് ചെയ്ത് ഇതിലേക്ക് കൊണ്ടുവന്നു. സോ ഇനി നെക്സ്റ്റ് ഞാൻ ഇതിൻ്റെ കൂടെ ഇനിയൊരു ട്രാൻസിഷൻ കൂടെ കൊടുക്കാൻ പോവാണ്. സോ ആ നിങ്ങൾക്ക് ഓരോ വീഡിയോസ് മാറുന്നതിനനുസരിച്ച് നിങ്ങൾ ഒരു ട്രാൻസിഷൻ സൗണ്ട് അല്ലെങ്കിൽ ചെറിയൊരു സ്പാർക്ക് അങ്ങനത്തെ കാര്യങ്ങൾ കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ വീഡിയോ കുറച്ചും കൂടെ ഒരു നല്ലൊരു എഫക്റ്റുള്ള ഒരു വീഡിയോ ആയിരിക്കും. ഈ ഒരു വീഡിയോ ഞാൻ ആഡ് ചെയ്യാൻ പോകുന്നത്. ഇവിടെ ഞാനൊരു ട്രാൻസിഷൻ എഫക്റ്റ് ഓൾറെഡി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇവിടെ നിന്ന് ഈ സ്റ്റാർട്ടിങ്ങിൽ നിന്ന് തന്നെ കൊടുക്കുന്നതായിരിക്കും കുറച്ചും കൂടെ ബെറ്റർ. ഇതാണ് നമ്മുടെ വീഡിയോ. സോ ഇത് നമ്മൾ ഓൾമോസ്റ്റ് ഫുൾ എടുക്കുന്നുണ്ട്. സോ ആദ്യം ഇതിൻ്റെ വീഡിയോ ഡ്രാഗ് ചെയ്തിടാം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഇതിൻ്റെ സൗണ്ട് ക്ലിപ്പും ആഡ് ചെയ്തിടാം. നിങ്ങളിത് ഡ്രാഗ് ചെയ്യുമ്പോൾ ജസ്റ്റ് ഇതിൻ്റെ ഒപ്പം തന്നെ വീഡിയോയും ഓഡിയോയും ഒരേപോലെ വന്നിട്ടുണ്ടോ എന്നുള്ളത് നമ്മൾ ചെക്ക് ചെയ്യണം, അല്ലെങ്കിൽ അത് മിസ്മാച്ച് ആകാൻ സാധ്യതയുണ്ട്. സോ ഈ ഒരു ട്രാൻസിഷൻ ഞാനിവിടെ കൊടുത്തു. ഈ ഒരു ട്രാൻസിഷൻ്റെ കൂടെ ഞാനിന്ന് ഒരു ബ്ലാക്ക് കളർ ഇതിലേക്ക് ബ്ലാക്ക് ആവുന്ന പോലെ ഒരു മോഡിഫിക്കേഷൻ ഇതിൽ കൊടുത്തു. സോ അവിടെ വെച്ച് നമ്മൾ ഈ ഒരു മ്യൂസിക് എൻഡ് ചെയ്ത് വേറൊരു ടൈപ്പ് മ്യൂസിക് ഇടുന്നതായിരിക്കും കുറച്ചും കൂടെ ബെറ്റർ. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒരു ഓഡിയോ ട്രാൻസിഷൻ എന്ന് പറഞ്ഞ ഓപ്ഷനുണ്ട്. അതിൽ നമ്മൾ കോൺസ്റ്റൻറ്റ് പവർ എന്നുള്ളതുണ്ട്. അത് കൊടുത്തു കഴിഞ്ഞാൽ ഇതിന് സ്ലോ ആയിട്ട് ഈ വീഡിയോയിൽ നമ്മളെ ഓഡിയോ മിനിമൈസ് ആകും. ഓക്കെ, ഇങ്ങനെയാണ് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോസിൽ ഞാൻ ജസ്റ്റ് ഇവിടെ ഒരു ടൈറ്റിൽ കൊടുക്കുകയാണ് എങ്കിൽ ഞാൻ അതിന് ജസ്റ്റ് ഒരു ബാക്ക്ഗ്രൗണ്ട് സൗണ്ട്സ് എന്തെങ്കിലും കൊടുക്കാറുണ്ട്. സോ ഞാനിപ്പോൾ ഒരു വെൽക്കം ഞാനിവിടെ കൊടുത്തു. സോ ടെക്സ്റ്റ് ഇപ്പോൾ ഞാൻ പ്ലേ ചെയ്യുമ്പോൾ ഡിസ്പ്ലേ. സോ ഈ ഒരു വെൽക്കം എന്നുള്ളത് ഡിസ്പ്ലേ ആകുമ്പോൾ അതിന് നിങ്ങളൊരു സൗണ്ട് എഫക്റ്റ് കൊടുത്താൽ കുറച്ചും കൂടെ ബെറ്റർ ആയിരിക്കും.
സോ ഇതുപോലുള്ള ചെറിയ ചെറിയ എഫക്റ്റ് കൊടുത്ത് നിങ്ങൾക്ക് വീഡിയോ കുറച്ചും കൂടെ ഒരു ബെറ്റർ ആയിട്ടുള്ള വീഡിയോ ആക്കാൻ പറ്റും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതിൽ നമുക്ക് റോയാലിറ്റി ഫ്രീ ആയിട്ടുള്ള വീഡിയോസ് ഞാൻ ഓൾറെഡി ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്. സോ എൻ്റെ ഈ ഒരു വീഡിയോ ഞാൻ വേറൊരു യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ട്. സോ ആ വീഡിയോ ഞാൻ ലിങ്ക് ഇതിലേക്ക് ഇടാം. സോ നിങ്ങൾക്കത് ഞാൻ കംപ്ലീറ്റ് ആയിട്ട് എങ്ങനെയാണ് ഇതിൽ എഡിറ്റ് ചെയ്തിട്ടുള്ളത് എന്നുള്ളത് അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. ഈ ഒരു വീഡിയോ ഞാനിപ്പോൾ സെലക്ട് ചെയ്യാം. ഇതിന് കുറച്ചും കൂടെ മാച്ച് ആകുന്ന തരത്തിലുള്ള ഒരു വീഡിയോ ആണ്. സോ ഞാൻ ഈ വീഡിയോ ഇവിടെ ഡ്രാഗ് ചെയ്തിട്ടും അപ്പോൾ ഈ ഒരു വോയിസ് ഓവറിൻ്റെ കൂടെ തന്നെ നമുക്ക് ഈ ഒരു വീഡിയോയും പ്ലേ ആകുമ്പോൾ ആ ഒരു പ്രൊഫഷണൽ ടച്ച് അതിന് വരും. ഞാൻ കാണിച്ചു തരാം. വെൽക്കം ടു മൈ വീഡിയോ. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഈ വേൾഡിൽ തന്നെ ഒരു കൺട്രി, ഈ വുമൻസിന് അൺസേഫ് ആയിട്ടുള്ള ഒരു കൺട്രി ഉണ്ട്. അതേതാണെന്ന് അറിയണ്ടേ? വുമൻസിന് അൺസേഫ് ആയിട്ടുള്ള ഒരു കൺട്രി ഉണ്ട്. അതേതാണെന്ന് അറിയണ്ടേ? നമ്മുടെ ഇന്ത്യ. സോ ഈ ഇന്ത്യ എന്ന് പറയുന്ന ഒരു വേർഡ് ഇപ്പോൾ ഞാനൊന്ന് ഇന്ത്യ എന്ന് കൊടുക്കും. സോ ഇതിൽ നേരത്തെ ഞാൻ യൂസ് ചെയ്തിട്ടുള്ള പോലെ ഒരു തണ്ടറിൻ്റെ സൗണ്ട് അല്ലെങ്കിൽ ഒരു എഫക്റ്റ് നമുക്ക് കൊടുക്കാം. ഹലോ ഗൈസ്, വെൽക്കം ടു മൈ വീഡിയോ. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഈ വേൾഡിൽ തന്നെ ഒരു കൺട്രി, ഈ വുമൻസിന് അൺസേഫ് ആയിട്ടുള്ള ഒരു കൺട്രി ഉണ്ട്. അതേതാണെന്ന് അറിയണ്ടേ? നമ്മുടെ ഇന്ത്യ. നമ്മൾ ഒരു ഒളിമ്പിക്സോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഗെയിംസ് വരുമ്പോൾ ഇന്ത്യ എത്രാമത്തെ സ്ഥാനത്താണെന്ന് എടുത്ത് നോക്കാറുണ്ട്. അതുപോലെ നമ്മുടെ ഈ സ്വർണ്ണത്തിൻ്റെ വില, പെട്രോളിൻ്റെ വില, നമ്മുടെ ഡെവലപ്മെൻറ്റിൽ ഇന്ത്യ എവിടെയാണ് നോക്കുന്നത് നമ്മൾ നോക്കാറുണ്ട്. പക്ഷെ ഒരിക്കലും നമ്മുടെ ഇന്ത്യയുടെ ഈ ഒരു ഇൻഡെക്സ് നിങ്ങൾ എടുത്ത് നോക്കിക്കാണില്ല. ഇന്ത്യ വുമൻസിന് ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു പ്ലേസാണ്. അതെന്തുകൊണ്ടാണെന്ന് അറിയില്ല. സോ ഇതുപോലുള്ള കൂടുതൽ വീഡിയോസ് ഞാനിതിൽ ചെയ്യുന്നതായിരിക്കും. ഞാൻ ബേസിക്കായിട്ട് ഉള്ള വീഡിയോസ് കട്ട് ചെയ്ത് കുറച്ചും കൂടെ ഒന്ന് ചെറുതാക്കി ഇടാൻ ഞാൻ നോക്കാം. സോ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.